കളഞ്ഞു പോയ കൗമാരം ഇന്നെന്റെ ഓർമ്മയിൽ തിരയുന്നു, ഇന്നെന്റെ ഓർമ്മയിൽ ഞാൻ തിരയുന്നു. എൻ്റെ കൗമാരത്തിൽ തിയേറ്ററിൽ നിന്ന് കേട്ട ഒരു ഗാനമാണ്. ആ കൗമാരകാലത്ത് പോലും എന്നിലൊരു നൊസ്റ്റാൾജിയ, എന്തോ ഒരു വിഷാദം അല്ലെങ്കിൽ വേദന ഉളവാക്കിയ ഒരു ഗാനമാണ്. ഇതിൻ്റെ ഈണം, അതുപോലെ ഈ പാട്ടും ഇന്നും എന്നെ വിടാതെ പിന്തുടരുന്ന ഒരു ഗാനമാണ്. നമ്മളെ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നാം അറിയാതെ തന്നെ നമ്മുടെ കഴിഞ്ഞുപോയ കാലത്തിനെ പറ്റിയുള്ള ഒരു നൊസ്റ്റാൾജിക്കായ വിരഹത്തിൻ്റെ വേദനയൂറുന്ന ഓർമ്മകൾ നമ്മളെ കൊണ്ടുവരുന്ന രീതിയിലാണ് ഈ പാട്ടിൻ്റെ സംഗീതം. ഈ ഗാനത്തിന് സംഗീതം നിർവഹിച്ചിരിക്കുന്നത് കഴിഞ്ഞ ദിവസം അന്തരിച്ച KJ ജോയ് എന്ന സംഗീത സംവിധായകനാണ്. ഞാൻ PC ശശികുമാർ. എല്ലാവർക്കും എൻ്റെ സിനിമാ കമ്പൻ ചാനലിലേക്ക് സ്വാഗതം. KJ ജോയ് നമ്മുടെ മനസ്സിൽ വിഷാദത്തിൻ്റെയും വിരഹത്തിൻ്റെയും ഭക്തിയുടെയും സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും ഒക്കെ രാഗങ്ങൾ തീർത്ത സംഗീതജ്ഞൻ. മലയാള സിനിമാ ഗാനചരിത്രത്തിലേക്ക് സംഗീതത്തിൻ്റെ ഒരു നവയുഗം തുറന്നുവിട്ടത് KJ ജോയാണ്. ദേവരാജൻ്റെയും ദക്ഷിണാമൂർത്തി സ്വാമിയുടെയും ബാബുരാജിൻ്റെയും K രാഘവൻ മാസ്റ്ററുടെയൊക്കെ മെലഡി കലർന്ന സംഗീതത്തിൽ നിന്നും മലയാള സിനിമാ സംഗീതത്തിലേക്ക് ചടുലമായ താളങ്ങളോടുകൂടിയ സംഗീതം സന്നിവേശിപ്പിച്ച ആളാണ് KJ ജോയ്. അദ്ദേഹം പാശ്ചാത്യ സംഗീതത്തിൻ്റെ ചടുലതയെ മലയാള സിനിമാ സംഗീതവുമായി ചേർത്തിണക്കി അദ്ദേഹം ഇറക്കിയ ഗാനങ്ങൾ അത് മലയാള ചലച്ചിത്ര ഗാന രംഗത്ത് ഒരു നവ്യാനുഭവമായിരുന്നു. മലയാളിക്ക് അന്നും ഇന്നും ഒരുപോലെ പ്രിയപ്പെട്ട ഗാനങ്ങൾ. ഒരുപക്ഷെ 70കളിൽ മലയാള ചലച്ചിത്ര ഗാന രംഗത്ത് വിപ്ലവാത്മകപരമായ മാറ്റം കുറിച്ച സംഗീത സംവിധായകനായിരുന്നു അദ്ദേഹം. KJ ജോയ് ലവ് ലെറ്റർ എന്ന ഡോക്ടർ ബാലകൃഷ്ണന്റെ സിനിമയിലൂടെയാണ് മലയാള സിനിമയിലെ സംഗീത സംവിധായകനായി ആദ്യമായി രംഗപ്രവേശനം ചെയ്യുന്നത്. അതിനു മുമ്പ് തന്നെ അദ്ദേഹം വളരെ പ്രശസ്തനായിരുന്നു. അദ്ദേഹം MS വിശ്വനാഥിൻ്റെ സംഗീത ട്രൂപ്പിലെ അക്കോർഡിയൻ ആർട്ടിസ്റ്റായിരുന്നു. വളരെ പേരുള്ള വിലപിടിപ്പുള്ള ഒരു അക്കോർഡിയൻ ആർട്ടിസ്റ്റായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, ലവ് ലെറ്റർ എന്ന സിനിമയിൽ സംഗീത സംവിധാനം നിർവഹിക്കുന്നതിന് അദ്ദേഹം വന്നത് ബെൻസ് കാറിലാണെന്ന് അന്ന് പറയാറുണ്ടായിരുന്നു. കാരണം അത്രയും തിരക്ക് പിടിച്ച KJ ജോയ് എന്ന സംഗീത സംവിധായകൻ മലയാള സിനിമാ ശാഖയ്ക്ക് ഒരു പുത്തൻ ഉണർവാണ് നൽകിയത്. നസീറിൻ്റെയും സത്യൻ്റെയും മധുവിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ നിന്നും സോമൻ്റെയും ജയൻ്റെയും ഒക്കെ സുകുമാരൻ്റെയും ഒക്കെ ചടുലമായ യൗവന തീഷ്ണമായ കാലത്തിലേക്കുള്ള സിനിമയുടെ മാറ്റം, അതിന് തികച്ചും അനുരൂപമായിരുന്നു KJ ജോയുടെ സംഗീതവും.
ഡോക്ടർ ബാലകൃഷ്ണന്റെ ലവ് ലെറ്ററിന് ശേഷം അദ്ദേഹത്തിന്റെ തന്നെ അടുത്ത സിനിമയായ ചന്ദനച്ചോലയിൽ സംഗീതം നൽകിയത് കെ.ജെ. ജോയാണ്. ബിന്ദു നീ ആനന്ദ ബിന്ദുവോ എന്ന ഗാനം, ആ ഗാനം ഇറങ്ങിയതിനു ശേഷം കെ.ജെ. ജോയ്ക്ക് ഏറ്റവും തിരക്ക് പിടിച്ച സംഗീതജ്ഞരിൽ ഒരാളായി കെ.ജെ. ജോയ് മാറുകയായിരുന്നു. മലയാള സിനിമയിൽ അതുവരെ പൊതുവെ ഗാനത്തിനനുസരിച്ച് ട്യൂൺ ചെയ്യുന്ന പതിവായിരുന്നുണ്ടായിരുന്നത്. എന്നാൽ ആദ്യമായി മലയാള സിനിമയിൽ ട്യൂൺ ചെയ്ത് ഗാനമെഴുതുന്ന രീതി കെ.ജെ. ജോയിയാണ് തുടക്കം കുറിച്ചത്. മാത്രമല്ല, മലയാള സിനിമാ സംഗീതത്തെ കൂടുതൽ ചടുലവും താളബന്ധിതവുമാക്കി മാറ്റിയതും അദ്ദേഹം തന്നെയാണ്. മനുഷ്യമൃഗമെന്ന ജയൻ അഭിനയിച്ച സിനിമയിൽ കെ.ജെ. ജോയ് ട്യൂൺ ചെയ്ത കസ്തൂരി മാൻമിഴി എന്ന ആ ഗാനം അദ്ദേഹത്തെ അതിപ്രതിയിൽ ചെയ്ത ഗാനങ്ങൾ തുടങ്ങി മലയാള സിനിമയിലെ അക്കാലത്തെ പ്രമുഖ ഹിറ്റുകളെല്ലാം തന്നെ കെ.ജെ. ജോയിയുടെ സംഗീതത്തിൽ പിറന്നുകയായിരുന്നു. 1994 പുറത്തിറങ്ങിയ P.G. വിശ്വഭരന്റെ ദാദ എന്ന സിനിമയിലായിരുന്നു അവസാനമായി അദ്ദേഹം സംഗീതം നിർവഹിച്ചിരുന്നത്. അതിനുശേഷം അപ്രതീക്ഷിതമായി വന്ന അസുഖങ്ങളും പിന്നീട് വന്ന പക്ഷാഘാതമെല്ലാം തന്നെ സിനിമയുടെയും സംഗീതത്തിൻ്റെയും മാസ്മരികമായ തിളങ്ങുന്ന ലോകത്തു നിന്നും അദ്ദേഹത്തെ ഏകാന്തതയുടെ ഒറ്റപ്പെട്ട അകത്തളങ്ങളിലേക്ക് മാറ്റി. കാൽനൂറ്റാണ്ടിലേറെ കാലം അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. പലരും അദ്ദേഹത്തെ വിസ്മരിച്ചപ്പോഴും അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ മറന്നു പോവാതെ ഇവിടെ ഉണ്ടായിരുന്നു. ആ ഗാനങ്ങളിലൂടെ കെ.ജെ. ജോയ് എന്ന് പറയുന്ന ആ സംഗീതജ്ഞനെയും നമ്മൾ ഓർക്കുന്നു. അദ്ദേഹം വിടവാങ്ങിയിരിക്കുന്നു, ഈ ലോകത്തു നിന്ന് മാഞ്ഞു പോയിരിക്കുന്നു. മാഞ്ഞു പോയാലും മറഞ്ഞു പോയാലും മനസ്സിൻ്റെ കണ്ണിൽ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ എന്നും നിലനിൽക്കും. ഒരു കാലത്തും അസ്തമിക്കാത്ത സൂര്യനായിക്കൊണ്ട് മലയാളിയുടെ മനസ്സിൽ ചടുലമായ താളങ്ങൾ തീർത്തുകൊണ്ട്, ഭാവങ്ങൾ തീർത്തുകൊണ്ട് ഈ ഗാനങ്ങൾ അവനെ എന്നും അവൻ്റെ കാതുകൾക്ക്, അവൻ്റെ മനസ്സിന് കുളിരേകിക്കൊണ്ട് ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും.
നീ മറഞ്ഞിരുന്നാലും മനസ്സിന്റെ കണ്ണിൽ മലരായി വിടരും നീ ഒളിഞ്ഞിരുന്നാലും കരളിലെ ഇരുളിൽ വിളക്കായി തെളിയും നീ മറഞ്ഞിരുന്നാലും മനസ്സിന്റെ കണ്ണിൽ മലരായി വിടരും നീ